ഹായ് ഫ്രണ്ട്സ്, മൈ ലിറ്റിൽ വേൾഡ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ ചിക്കൻ തോരനാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായി വേണ്ട സാധനങ്ങൾ: നാടൻ ബോൺലെസ് ചിക്കൻ 1/2 കിലോ ചെറിയ പീസാക്കിയത്, ചെറിയ ഉള്ളി 4ആയി അരിഞ്ഞത്, തേങ്ങ ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്. അരപ്പിനായുള്ള സാധനങ്ങൾ: തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, 4-5 അല്ലി വെളുത്തുള്ളി. കടുക് വറക്കാനായി വെളിച്ചെണ്ണ, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, കടുക്, വറ്റൽമുളക് 4 എണ്ണം, കുരുമുളക്, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. നാടൻ ചിക്കൻ ആയതുകൊണ്ട് തന്നെ വേവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചിക്കൻ നന്നായി പുരട്ടി കുക്കറിൽ വേവിക്കണം. വേവ് അനുസരിച്ച് വിസിൽ കേൾപ്പിക്കുക. 5 വരെ ആകാം. ബ്രോയിലർ ചിക്കൻ ആണ് വാങ്ങുന്നതെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരല്പം പോലും വെള്ളം ചേർക്കരുത്. ഇത് നേരത്തെ എടുത്തു വെച്ച കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് 3ഉം മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ചിക്കൻ വാർത്തതിന് ശേഷമുള്ള വെള്ളം കളയരുത്, മാറ്റിവെക്കണം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിടാം. ഉഴുന്നുപരിപ്പ്, ചുവന്ന നിറമാകുമ്പോൾ വറ്റൽമുളകും അതിനുശേഷം കറിവേപ്പിലയും ആഡ് ചെയ്യാം. അതിനുശേഷം ചെറിയ ഉള്ളി, തേങ്ങ അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് നന്നായി വഴറ്റുക. കുക്കറിൽ വേവിച്ച ചിക്കൻ ഇതിലേക്ക് ഇടുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. വെളുത്തുള്ളി, കുറച്ച് ജീരകവും, ഒരുപാട് ജീരകം അരക്കരുത്, രണ്ടും കൂടി ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ചതച്ച വെളുത്തുള്ളിയും ജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കുക. കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കൻ വേവിച്ച വെള്ളം കുറച്ചായി ഒഴിച്ച് ചിക്കൻ നന്നായി വേവിച്ച് വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ബാക്കിയിരിക്കുന്ന ഗരം മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ മൈ ലിറ്റിൽ വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.